അപ്പോൾ എല്ലാ കൂട്ടർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് റെഡ്മിയുടെ ഷോറൂമിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് റെഡ്മി നോട്ട് 10 പ്രോ 5G എന്ന് പറയുന്നൊരു സ്മാർട്ട് ഫോണാണ്. അപ്പം ഈ ഒരു സ്മാർട്ട് ഫോൺ അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഒരു മിനിറ്റിൽ അടങ്ങാവുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം ജസ്റ്റ് ഒരു ഷോർട്ട് അൺബോക്സിംഗ് ആണ്, കൂടുതലായിട്ട് സ്പെക്സ് ഒന്നും പറയുന്നില്ല. സോ നമുക്ക് പെട്ടെന്ന് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ബോക്സ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ ഡൈനോയുടെ പടം കൊടുത്തിട്ട് റെഡ്മിയുടെ ബ്രാൻഡിങ് ഉണ്ട്. ഇതാണ് നമ്മുടെ റെഡ്മി നോട്ട് 10 പ്രോ 5G. സോ നല്ലൊരു ഡിവൈസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ റിവ്യൂവും സ്പെസിഫിക്കേഷൻസും എല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ എൻ്റെ ചാനലിൽ വരുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സോ നല്ലൊരു ഡിവൈസ് തന്നെയാണ് കേട്ടോ നമ്മുടെ റെഡ്മി നോട്ട് 10 പ്രോ 5G. സോ നല്ല വ്യത്യസ്ത ഡിസൈനാണ് ഷോമി ഇപ്രാവശ്യം ഈ ഒരു ഫോണിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ റെഡ്മി നോട്ട് 10ൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. സോ സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഒന്ന് ബൂട്ടപ്പ് ചെയ്യാൻ നമുക്ക്. സോ റെഡ്മിയുടെ ബ്രാൻഡിങ് കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഡിവൈസ്. സോ നമുക്ക് നമ്മുടെ ബോക്സിനകത്ത് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. സോ നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോൺ ഒന്ന് മാറ്റി വയ്ക്കാം. സോ ബോക്സിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഒരു കാർഡ് വയ്ക്കുന്നുണ്ട്. സോ അതിൻ്റെ നമ്മുടെ യൂഷ്വൽ ആയിട്ടുള്ള ഡേറ്റ കേബിളും ചാർജറും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇതൊരു ബ്ലാക്ക് കളർ ഡിവൈസും കൂടെ ഉണ്ട്. ജസ്റ്റ് അതും കൂടെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. സോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അണ്ടിൽ ദെൻ ദിസ് ഈസ് ഐ തിങ്ക് സൈനിങ് ഓഫ്. ബൈ.